ഞങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ ഞങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ എല്ലാത്തിനെയും ഞങ്ങൾ കൊല്ലും. ദീപ്തിയെ വിളിക്ക്, ഇപ്പൊ തന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. ഞങ്ങൾക്ക് അവരൊന്ന് കാണണം, സംസാരിക്കണം. ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അവരെ നിങ്ങളെ ഒരുമിച്ച് തീർക്കും. വിളിക്ക്. ഞങ്ങൾ വന്ന വിവരം പറഞ്ഞാലുണ്ടല്ലോ, അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. ഉച്ചഭക്ഷണം കഴിക്കാൻ മറന്നൊന്ന് പറ. ഇല്ല, ഈ അപകടത്തിലേക്ക് അയാളെ ഞാൻ വിളിച്ച് വരത്തില്ല. വിളിക്കണ, വിളിക്കാൻ. നിങ്ങൾ എന്നെ കൊന്നോ, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ ദീപ്തിയെ വിളിച്ച് വരത്തില്ല. കൊല്ലുന്നത് നിന്നെ അല്ല. അയ്യോ, ഇവനെ ഞാനങ്ങ് തീർക്കും. ആ കുഞ്ഞിനെ വിടറ, ഏട്ട ഒന്ന് വിളിക്ക്, അല്ലെങ്കിൽ കുഞ്ഞിനെ ഇവര് കൊല്ലും. സൂരജേ, അച്ഛ വിളിക്കുമോനെ. ഹലോ സൂരജേട്ടാ. ദീപ്തി, താൻ എപ്പോഴാ വീട്ടിലേക്ക് വരുന്നേ? സാധാരണ സൂരജേട്ടൻ ഇങ്ങനെ ചോദിക്കാറില്ലല്ലോ, ഞാൻ ഡ്യൂട്ടിയിലാണെന്ന് അറിയില്ലേ? തീവ്രവാദികൾക്കായി ഞങ്ങൾ പലയിടത്തും വലവരിച്ചിരിക്ക. പലയിടത്തും അവരുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി. അവിടെ എത്തുമ്പോഴത്തേക്കും അവർ മിസ്സാവുന്നുണ്ട്. അവരെ പിടിക്കാതെ എനിക്കിനി വിശ്രമമില്ല സൂരജേട്ടാ. ഇന്ന് ചിലപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നില്ല എന്നും വരും. ഭക്ഷണവും വിശ്രമമൊന്നും ഇല്ലാതെ ജോലി ചെയ്താ എങ്ങനെയാടോ? താൻ ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് താൻ ഇങ്ങോട്ട് വാ, ഭക്ഷണം ഇവിടുന്ന് കഴിക്കാം. ഏയ്, അത് വേണ്ട സൂരജേട്ടാ, ഞാൻ ഇവിടുന്ന് കഴിച്ചോളാം. താൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് പൊയ്ക്കോ, ഒന്നിച്ച് കഴിക്കാടോ, അതുകൊണ്ടല്ലേ വരാൻ പറയുന്നത്. ശരി, ഭക്ഷണം കഴിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരാം, ഇപ്പൊ തന്നെ ഇറങ്ങാം.
വെരി ഗുഡ്. ദീപ്തി മാഡം വരട്ടെ, നിങ്ങൾ ജീവിക്കണോ വേണ്ടയോന്ന് അതിനുശേഷം തീരുമാനിക്കാം. എന്റെ മോന്റെ തലയിൽ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് മാത്രമാ ഞാനിത് ചെയ്തത്. ഞങ്ങളുടെ ലക്ഷ്യം നേടാൻ എന്തു വഴി ഞങ്ങൾ സ്വീകരിക്കും? എന്താ നിങ്ങളുടെ ലക്ഷ്യം? അത് ദീപ്തി മാഡത്തിന് അറിയാം. ഞങ്ങളുടെ ലക്ഷ്യത്തിന് അവരാണ് തടസ്സം നിന്നത്. അതിനുള്ള ശിക്ഷയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. ദീപ്തി മാഡം ഇങ്ങോട്ട് വരട്ടെ. മാഡം ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇല്ല, ഞാനൊന്ന് വീട്ടിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് കഴിച്ചോളാം. എന്താ മാഡം പതിവില്ലാതെ? പതിവില്ല, ഭക്ഷണം കഴിക്കാൻ വരണമെന്ന് സൂരജേട്ടൻ വിളിച്ചു പറഞ്ഞു. അതും പതിവില്ലാത്തതാ. വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് പോയിട്ട് വരാന്ന് കരുതി. വില്യംസ് കഴിച്ചോ? യെസ് മാഡം. ഓക്കെ മാഡം, എസ് ഐ രാകേഷ് വിളിച്ചിരുന്നു. തീവ്രവാദി എന്ന് സംശയിക്കുന്ന ഒരാളെ നാട്ടുകാരെല്ലാം കൂടി തടഞ്ഞു വച്ചിരിക്കുന്നു. നമ്മൾ പരസ്യപ്പെടുത്തിയ രേഖാചിത്രവുമായി അയാൾക്ക് സാമ്യമുണ്ടെന്നാ പറയുന്നത്. പെട്ടെന്ന് പോയി അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ മാഡം. ഇങ്ങനെ വീട്ടിൽ പോക്കും നടക്കില്ല, സൂരജേട്ടനെ വിളിച്ച് പറയാം. ദീപ്തി മാഡോ വിളിക്കുന്നേ, ഫോൺ എടുക്ക, സ്പീക്കറിലിട്, പെട്ടെന്ന് വരാൻ പറ. ഫോൺ എടുക്കാനല്ലേ പറഞ്ഞ? ഇല്ലെങ്കിൽ ഇവരെ ഞാൻ ഷൂട്ട് ചെയ്യും. ഹലോ ദീപ്തി, താൻ പെട്ടെന്ന് വരാൻ നോക്ക്. ഒന്നിച്ച് കഴിക്കാൻ ഇവിടെ എല്ലാരും കാത്തിരിക്കുക, വിശക്കുന്നു. സോറി സൂരജേട്ടാ, എനിക്കിപ്പോ വരാൻ പറ്റില്ല. ടെററിസ്റ്റ് ഗ്രൂപ്പിലുള്ള ഒരാളെ നാട്ടുകാർ പിടികൂടിയിട്ടുണ്ട്. അവനെ ഉടനെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും. തനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ, വിശക്കുന്നില്ലേ? ഏതായാലും ഞാനിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം തന്നെ കഴിക്കും. ഞാനൊരു പോലീസുകാരനെ അങ്ങോട്ട് അയക്കാം. ഭക്ഷണം അയാളുടെ കൈവശം കൊടുത്തു വിട്ടാ മതി. ഓക്കെ. ഹലോ ഹലോ ദീപ്തി, ഹലോ. ഇത്രയൊക്കെ അവൾ കഴിക്കത്തുള്ളൂ. മെഴുക്ക് വരട്ടെ ദീപ്തിക്ക് വലിയ ഇഷ്ടാ. അത് വെച്ചല്ലേ? വെച്ചിട്ടുണ്ട്. ആഹാ, ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, ഇതില് കുറച്ചല്ലേ ഉള്ളൂ. അവൾക്ക് മെഴുക്കുവരട്ടി ഇഷ്ടാന്ന് അറിയില്ലേ? ഇതില് കുറച്ചുകൂടി വെക്കണം.
ഭക്ഷണം കൊണ്ടുപോവാൻ പോലീസുകാരെ വന്നോ അമ്മേ? ഇല്ല. ആ വരട്ടെ, ഞാൻ കൊണ്ടുപോയി കൊടുക്ക. അവനെ ചോദ്യം ചെയ്താൽ മറ്റുള്ളവരെയും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. യെസ്. മാഡം, ഇവനാണ് കക്ഷി. ഇവൻ പറയുന്നത് ഇവന് തീവ്രവാദി ഗ്രൂപ്പുമായിട്ട് ബന്ധമില്ലെന്നാണ്. മാഡം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മാഡം. ഒരു ബന്ധു വീട്ടിൽ പോവുമായിരുന്നു, അപ്പോഴാണ് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി പിടികൂടിയത്. മാഡം, നാട്ടുകാരെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ തീവ്രവാദിയൊന്നും അല്ല മാഡം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താ തന്റെ പേര്? മഹേഷ്. വീട്? തിരുവനന്തപുരത്ത് തന്നെയാ മാഡം. നാല് യുവാക്കളുടെ രേഖാചിത്രമാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. അതിലൊരെണ്ണത്തിന് തന്റെ രൂപസാദൃശ്യമുണ്ട്. പക്ഷേ അത് നിങ്ങളല്ല. ഇയാള് ആ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. രേഖാചിത്രം പബ്ലിഷ് ചെയ്യുമ്പോൾ സാമ്യം തോന്നുന്നവരെ നാട്ടുകാർ പിടികൂടും. ഇറ്റ്സ് നാച്ചുറൽ. സോറി മഹേഷ്. ചന്ദ്രശേഖർ, ഐ ഡി പ്രൂഫ് വാങ്ങി വെച്ചിട്ട് ഇയാളെ വിട്ടേക്ക്. ഓക്കെ മാഡം. ശരി മാഡം. ഭക്ഷണം കൊണ്ടും പോലീസുകാരൻ വന്നിട്ടുണ്ട്. നിക്കവിടെ. ടിഫിൻ കാരി ഇറങ്ങിത്തോ. തോരാനല്ലേ പറഞ്ഞേ. ദീപ്തി, തീവ്രവാദികൾ ഞങ്ങളെ വീട്ടിൽ ബന്ദികളാക്കിയിരിക്കുകയാണ്. രക്ഷിക്കണം.
ഇതാ പോലീസുകാരനെ ഏൽപ്പിക്ക്. അയാളോട് കൂടുതലൊന്നും സംസാരിച്ചേക്കരുത്. ഒരു സംശയം അയാൾക്ക് തോന്നരുത്. പിടിക്ക്. അയ്യോ, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്നതിന്റെ എന്തെങ്കിലും സൂചന അയാൾക്ക് കൊടുത്താ പിന്നെ ഇവൻ ജീവനോടെ കാണില്ല. ചെല്ല്. അമ്മ ഇവിടെയല്ലേ സാർ? ഉണ്ട്. സുഖം തന്നെയല്ലേ അമ്മയ്ക്ക്? സുഖം തന്നെയാ. സമയം ഒരുപാട് വൈകില്ലേ, ദീപ്തിക്ക് വിശക്കുന്നുണ്ടാവും. പെട്ടെന്ന് ചെല്ല. ശരി സാർ. കണ്ടോ, ഇദ്ദേഹം ദീപ്തി മാഡത്തിന്റെ ഹസ്ബൻഡ്. പറഞ്ഞ കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാ നിർവഹിക്കുന്നേ, അനുസരിക്കുന്നേ. പക്ഷേ ചിലരിവിടെ അനുസരണക്കേട് കാണിക്കുന്നുണ്ട്. ടിഫിൻ കാരിയറിൽ കുറിപ്പ് വെച്ചത് ആരായാലും ആ ആളെ ഞാൻ കൊല്ലും. ഒന്നുമില്ല മീനാക്ഷി. ഒന്നുമില്ല. അപ്പൊ ഇവള് തന്നെയാ ചതിക്കാൻ ശ്രമിച്ചത്. ഇവളെ ഞാനിപ്പൊ കൊല്ലും. എന്നെ കൊല്ലല്ലേ. അവളല്ല, ഞാനാ കുറിപ്പ് വെച്ചത്. പത്മം, അമ്മ ഇവരുടെ ഇവിടെ. അമ്മ കള്ളം പറഞ്ഞതാ ഞാനാ കുറിപ്പ് എഴുതി വെച്ചത്. അവളല്ല, ഞാനാ എഴുതി വെച്ചത്. എന്നെ രക്ഷിക്കാൻ വേണ്ടി അവൾ കള്ളം പറയുന്നത് അല്ല ഞാൻ എഴുതിയത്. അയ്യോ, നിങ്ങൾ എന്നെ കൊന്നോ? ഞാൻ തന്നെയാ കുറിപ്പ് എഴുതി വെച്ചത്. അല്ല, ഞാനാ. നിങ്ങൾ പറയണ്ട ആരാ കുറിപ്പ് എഴുതി വെച്ചെന്ന്, ഞാൻ കണ്ടുപിടിച്ചോളാം. ഇനി ഇതുപോലുള്ള അതിബുദ്ധി ആരെങ്കിലും കാണിച്ച മരണം ഇരന്ന് വാങ്ങും നിങ്ങൾ. ആ ബോംബെടുത്ത് ഈ സിലിണ്ടറിലോട്ട് ഫിറ്റ് ചെയ്തു.
വിഷയ വൈവിധ്യം കൊണ്ടും സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടും ഇതിഹാസമായി മാറിയ പരമ്പര ഇനി 10 ദിനങ്ങൾ മാത്രം. അത്ഭുതകരമായ സംഭവങ്ങൾ കോർത്തിണക്കിയ ഐതിഹാസികവും അപൂർവവുമായ പരിണാമത്തിലേക്ക് നീങ്ങുന്നു പരസ്പര പൂരകങ്ങളായ ദീപ്തിയുടെയും സൂരജിന്റെയും കഥ.